നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരൊറ്റമൂലിയാണ്. നമ്മളെ വീടുകളിൽ ജലദോഷം കഫക്കെട്ടുള്ളവർക്കൊക്കെ പറ്റിയൊരു നല്ലൊരു റെമഡിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിതൊന്ന് പ്രയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം കാണും കേട്ടോ. മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മരുന്ന് തന്നെ കുടിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് 100% ഉറപ്പാണ്. ഇത് ഒരു 2-3 ദിവസം കഴിക്കുമ്പോഴത്തേക്കും നല്ല വ്യത്യാസം നമുക്ക് കണ്ടു തുടങ്ങും കേട്ടോ. ഒന്നിക്കൽ ഇത് വെച്ചിട്ട് ആവി കൊള്ളുക, അല്ലെങ്കിൽ നമുക്കിത് ഒഴിച്ച് കുടിക്കുകയും ചെയ്യാം കേട്ടോ. നെഞ്ചത്ത് കഫം കെട്ടിയാലും അതുപോലെ തന്നെ പൊടി പാറിയാലുള്ള അലർജിക്കും കഫക്കെട്ടിനൊക്കെ പറ്റും കേട്ടോ ഈ ഒരു റെമഡി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എല്ലാം വീട്ടിൽ കിട്ടുന്ന സാധനം തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ഇവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ചുവന്നുള്ളി കേട്ടോ, 2 അല്ലി ചുവന്നുള്ളി, അതുപോലെ തന്നെ അതിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി വേണം കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് എടുത്തതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകിയിട്ട് വരണം കേട്ടോ. ഒന്ന് തിളച്ച് കുറുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറുകി വന്നതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ച് ഒഴിച്ചിട്ട് കുടിച്ചാൽ മതിയാവും കേട്ടോ. നല്ല വ്യത്യാസം കാണും. കഫക്കെട്ടിനൊക്കെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇത്രയും ഉള്ളിയൊന്നും വേണ്ട. ഒരു ഉള്ളി, അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, അങ്ങനെയൊക്കെ കൊടുത്താൽ മതിയാവും കേട്ടോ. കുറേയൊന്നും വേണ്ട, അവർക്ക് അത്ര മതിയാവുമല്ലോ. അപ്പം ഞാൻ പല്ല് തേക്കുന്ന ഒരു പേസ്റ്റ് കാണിച്ചു തന്നാ കേട്ടോ. നിങ്ങളാരെയും വാങ്ങലുണ്ട് ഇങ്ങനത്തെ പേസ്റ്റ്? ഹെർബലിൻ്റെ ഓൺലൈൻ്റെ പേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.